ഹായ്, ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന 2 തത്തമ്മയുടെ കുഞ്ഞുങ്ങളെയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ഒരു 3 മാസം പ്രായം കഴിഞ്ഞ കുഞ്ഞാണ്. ആ കുഞ്ഞിന് നമ്മൾ എന്തൊക്കെ തീറ്റയാണ് കൊടുക്കേണ്ടത്, എന്താണ് അത്, എങ്ങനെയാണ് അതിനെ കൊത്താൻ വേണ്ടി പഠിപ്പിക്കുന്നത്, 3 മാസം കഴിഞ്ഞ് എന്ത് കൊടുക്കാം, മെയിനായിട്ട് എന്ത് കൊടുക്കാം, അതാണ് ഞാൻ ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. 2 പാരറ്റ് ബജീസാണ്. അതിന് ഒരു ചെറിയൊരു പഴം, അതായത് ഒരു ഞാലിപ്പൂവൻ പഴമോ കണ്ണമ്പഴമോ ചെറിയൊരു പഴം എടുത്ത് അതിന് ചുണ്ടിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കൊത്തി തിന്നുമ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു കുളിരഴിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അത് ആ 2 പാരറ്റ് നല്ല ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം അത് കഴിച്ചോളും, നല്ലവണ്ണം കഴിച്ചോളും. അത് കൊത്തി തിന്നുമ്പോൾ ഒരു രസം തന്നെയാണ് കാണുന്നത്. 2 ഇടിപിടിയായിട്ട് ഇപ്പോൾ ഇവിടെ 2 കുഞ്ഞുങ്ങളാണ്, ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. അപ്പോൾ അത് കൊത്തി തിന്നുന്നത് കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്. മനോഹരമായിട്ട് കൊത്തി തിന്നുന്നതാണ്. 2 കൂടെ ഫൈറ്റ് ചെയ്താണ് കൊത്തി തിന്നുന്നത്. 2 കൂടെ ഫൈറ്റ് ചെയ്ത് കൊത്തി തിന്നുവാണ്. അങ്ങോട്ട് നീക്കി വെക്കുക. ഇതൊരു ടേബിളിൻ്റെ പുറമാണ്, ചിലപ്പോൾ അത് തട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇവിടെ നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് തള്ളപ്പക്ഷിയും അതായത് മെയിലും ഫീമെയിലും കൊത്തി തിന്നുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആഹാരം പരസ്പരം അങ്ങോട്ട് ശേഖരിച്ചും കഴിക്കുന്നുണ്ട് ഫീമെയിൽ പക്ഷി. അപ്പോൾ അത് കൊത്തി തിന്ന് നമ്മളിപ്പോൾ ഈ ഒരു 3 മാസം കഴിയുമ്പോൾ, ഒരു 3 മാസം കഴിഞ്ഞൊരു 2 തത്തമ്മ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവ കൊത്തി തിന്നുമ്പോൾ ഇങ്ങനെ ഓരോന്നും ചെറിയ ഫ്രൂട്ട് കൊടുത്താണ്, ചെറിയ ഫ്രൂട്ട് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്, അതായത് പേരയ്ക്കയുടെ ചെറിയ നല്ല പഴുത്ത പേരയ്ക്ക, ഇതുപോലൊക്കെ ചെറിയ പഴുത്ത പഴം അവ കൊടുക്കുമ്പോൾ തന്നെ അത് കൊത്തി തിന്നുന്നത് കാണാൻ തന്നെ നമുക്കൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ വയറ് പെട്ടെന്ന് നിറയുകയും ചെയ്യും. അപ്പോൾ ഇതിന് പോഷകാഹാരമൊക്കെ കിട്ടുകയും ചെയ്യും. നല്ല വിശപ്പോടു കൂടിയാണ് കഴിക്കുന്നത്. കാരണം ഈ കുഞ്ഞുങ്ങൾക്കെന്ന് പറയുമ്പോൾ ഏത് സമയത്തും നല്ല ഫുഡൊക്കെ കൊടുത്ത് അതിനെ ശീലിപ്പിക്കണം. കാരണം അതിൻ്റെ ആ ഒരു വളർച്ചയുടെ ഒരു ആരംഭമാണ്. കാരണം നല്ല പ്രോട്ടീനുള്ള ഫുഡൊക്കെ കൊടുത്താലേ അത് വളരത്തുള്ളൂ, നല്ല രീതിയിൽ വളരത്തുള്ളൂ. കാരണം ഇതിന് വിശപ്പ് കൂടുതലായിരിക്കും. ഈ തത്തമ്മ കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള കഴിക്കാൻ പറ്റുന്ന ഫുഡ് മാത്രമേ, അതിന് ഇറക്കാൻ വരുന്ന ഫുഡ് മാത്രമേ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അതിന് ഇപ്പോൾ എന്തെങ്കിലും തൊണ്ടയിൽ കെട്ടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊത്താൻ ബുദ്ധിമുട്ട് വരിക, അങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ പഴങ്ങൾ വല്ലതും ആണെങ്കിൽ, ചെറിയ പഴമാണെങ്കിൽ അത് നല്ല രീതിയിൽ കൊത്തി തിന്നാൻ കഴിയും. അതിന് നല്ല രുചിയേറിയ ഒരു ഫുഡുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും തോറും അതിന് നല്ല ഒരു എനർജറ്റിക് പവർ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഒരു ചെറിയ തത്തമ്മകളെ വളർത്തുവാണെങ്കിൽ, ചെറിയ എന്തെങ്കിലും പെറ്റ് ആനിമൽസിനെ വളർത്തുവാണെങ്കിലും നമുക്കൊരു മനസ്സിന്, ആൾക്ക് ഇവിടുത്തെ അതിൽ വളർത്തുന്നവർക്കൊരു മനസ്സിന് സംതൃപ്തി. കാരണം അവരാഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു പെറ്റ് ആനിമലിനെ കിട്ടാൻ ആഗ്രഹിക്കും. നല്ല എനർജറ്റിക് ആയിട്ടുള്ളതും നല്ല ഉഷാറുള്ളതും കാണാൻ ഭംഗിയുള്ളതുമായ ഒരു പെറ്റ് ആനിമലിനെ കിട്ടാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള നല്ല ഫുഡൊക്കെ കൊടുക്കുക. മെയിനായിട്ട് ഇതിനെ കൊടുക്കേണ്ടത്, ഇപ്പോൾ ഇതിനെ ഇടയ്ക്ക് 3 നേരം എന്ന് പറയുന്നത് മെയിനായിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പറയുമ്പോൾ ഇത് ഹാൻഡ് ഫീഡിങ് ഫോർമുലയുണ്ട്. ഹാൻഡ് ഫീഡിങ് ഫോർമുല ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കലക്കി കൊടുക്കണം 3 നേരം. അതും കൊടുക്കും. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊത്താൻ വേണ്ടി പഠിപ്പിക്കാൻ വേണ്ടി, അത് തനിയെ കൊത്തി തിന്നാൻ വേണ്ടി ഇതേപോലത്തെ ഫ്രൂട്ടൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അതങ്ങനെ അതിനെ പരിശീലിപ്പിക്കാൻ പറ്റും, കൊത്തി തിന്നാൻ പറ്റും. നല്ലവണ്ണം ഇണങ്ങി ജീവിക്കുന്ന തത്തമ്മകളെന്ന് പറയുന്നത് നല്ലവണ്ണം സംസാരിക്കും. കുഞ്ഞിനെ കിട്ടുവാണെങ്കിൽ അതിനെ വളർത്തി നമുക്കൊരു ഫ്രണ്ട്ലി മൂഡാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നല്ലവണ്ണം സംസാരിക്കുകയും ചെയ്യും. നമുക്ക് നമുക്കൊരു ഇണങ്ങിയൊരു പെറ്റ് ബേർഡായിരിക്കും. ഇതിനെ കൊത്തി തിന്നുന്നത് കാണുന്നതിന് നല്ല രസമായിരിക്കും സംഭവം. അതനുസരിച്ച് അതിന് നല്ല പ്രോട്ടീനും നല്ല എനർജറ്റിക്കും അതിന് കിട്ടുകയും ചെയ്യും. നല്ല ഫ്രൂട്ട്, നല്ല ആഹാരം അതിന് കിട്ടും. അപ്പോൾ എല്ലാവരുടെ മനസ്സിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് ഈ തത്തമ്മ കുഞ്ഞുങ്ങൾക്ക് എന്താണ് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ്. ഇങ്ങനെയാണ് വളർത്തി ശീലിപ്പിക്കേണ്ടത് എല്ലാവർക്കും. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞ നേരത്തെ ഒരു ഹാൻഡ് ഫീഡിങ് ഫോർമുലയൊക്കെ അത് എല്ലാ കടകളിലും കിട്ടുന്നതാണ്.
350-400 വരെ വരും. അപ്പോൾ അത് ഹാൻഡ് ഫീഡ് ഫോർമുല എന്ന് പറഞ്ഞാൽ അത് കടകളിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അതാണ് മെയിനായിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ കലക്കി കൊടുക്കേണ്ടത്. പിന്നെ അല്ലാതെ ഈ സെർലാക്ക് പിന്നെ ഈ അങ്ങനെ ഈ കടയിൽ നിന്ന് കിട്ടുന്ന മറ്റേ ഈ അമൃതപ്പൊടി പിന്നെ ലാക്ടോജൻ അതൊന്നും കൊടുക്കരുത്. അതൊക്കെ ഇതിന് ദോഷമേ ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ ഓർഗാനിസത്തിനൊക്കെ അത് വളരെയധികം ഫെയിലിയർ ആവും. ഓർഗാനിസമൊന്നും വർക്ക് ചെയ്യത്തില്ല, ചത്തുപോകും പെട്ടെന്ന്. അപ്പോൾ അത് കാരണം ഇതേപോലത്തെ ഈ ഹാൻഡ് ഫീഡ് ഫോർമുല തന്നെ അത് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇതിന് കഴിക്കാൻ പാകത്തിന് ഈ പറഞ്ഞ പോലെ പഴുത്ത പേരയ്ക്ക, പിന്നെ ഇതേപോലെ പഴം, പിന്നെ ഈ കടലയൊക്കെ വെള്ളത്തിൽ വെച്ച് ഇട്ടതും, പിന്നെ പിന്നെ ചെറുപയർ അതൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതൊക്കെ കൊടുക്കുമ്പോൾ തന്നെ അത് തനിയെ കൊത്തി ശീലിപ്പിക്കാനുള്ളൊരു ഇതാവും. നമുക്ക് നല്ലൊരു ഇണക്കത്തിൽ അതിനെ വളർത്താൻ കഴിയും. ഓക്കെ, എന്നാൽ ശരി. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, ബൈ.